വെൽക്കം ടു ഹോംലി ഹോം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിന്ന് തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മളിന്ന് ഒരു റോബോ വാക്യൂം ക്ലീനറിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. നമ്മൾ മേടിച്ച ഒരു വാക്യൂം ക്ലീനറിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ തന്നെ റിവ്യൂവും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ റിവ്യൂ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, കാരണം അതും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ ഒത്തിരി ലെങ്തി ആയിപ്പോകും. അപ്പോൾ റിവ്യൂ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ഇപ്പോൾ ഇനി അൺബോക്സിങ് കണ്ടു നോക്കാം. കീപ്പ് വാച്ചിങ്. അപ്പം നമ്മുടെ റോബോ വാക്യൂം ക്ലീനർ ഇതുപോലെ ബ്ലാക്ക് കളറിലെ ഒരു ഒതുക്കമുള്ളൊരു പാക്കറ്റിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇത് സ്വീപ്സ്, മോപ്സ് ആൻഡ് ഡിസിൻഫെക്ട്സ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ ഫ്ലോർ സർഫസിൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതുപോലെ ഒരു സീൽ ഉണ്ടായിരിക്കും ഇതിൻ്റെ പുറത്തായിട്ട്. അപ്പോൾ വളരെ നല്ലൊരു സെക്യൂർഡ് ആയിട്ടുള്ളൊരു ബോക്സിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ആക്കാം. ഇതാണ് ഇതിൻ്റെ മെയിൻ ബോക്സ്. അപ്പോൾ മെയിൻ ബോക്സ് നമ്മളിങ്ങനെ ഓപ്പൺ ആക്കി നോക്കാം. ഓപ്പൺ ആക്കി നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് നമ്മൾ ആദ്യമായി തന്നെ കാണുന്നത് ഇതിൻ്റെ യൂസർ മാനുവലാണ്. എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതാണ് ഇതിൻ്റെ മോപ്പിംഗ് ചെയ്യാനുള്ള ആ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇനി അതിൻ്റെ അടുത്ത പോർഷൻ നമ്മൾ ഓപ്പൺ ആക്കാം. ഇനി ഈ കാണുന്നതാണ് നമ്മുടെ റോബോ വാക്യൂം ക്ലീനർ. അത് വളരെ സെക്യൂർഡായിട്ട് ഇനി ഒരു കവറിനകത്തും കൂടിയാണ് അവർ പാക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ റോബോ വാക്യൂം ക്ലീനറിൻ്റെ താഴെ ഫിറ്റ് ചെയ്യാനുള്ള 2 ബ്രഷസ് ആണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ 2 എണ്ണമാണ് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ ഒരു 2 എണ്ണം എക്സ്ട്രാ ആയിട്ട് നമുക്ക് തരുന്നുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് ഇതതിൻ്റെ ഒരു എക്സ്ട്രാ ഹെപ്പ ഫിൽറ്ററാണ്. ഇതാണ് നമ്മുടെ റോബോ വാക്യൂം ക്ലീനറിൻ്റെ ചാർജ് ചെയ്യുന്ന ചാർജർ. ഇതാണ്. ഇതാണ് റോബോ വാക്യൂം ക്ലീനറിൻ്റെ ചാർജിങ് സ്റ്റേഷൻ. അപ്പോൾ ഇവിടെ വന്ന് കണക്ട് ചെയ്തിട്ടാണ് നമ്മുടെ റോബോ വാക്യൂം ക്ലീനർ ചാർജ് ആവുന്നത്. ഇനി അടുത്തതായിട്ടുള്ളതാണ് നമ്മുടെ വാക്യൂം ക്ലീനറിൻ്റെ റിമോട്ട് കൺട്രോളാണിത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ റോബോ വാക്യൂം ക്ലീനർ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. ഇത് വെച്ചിട്ടാണ്. ഇനി അടുത്തതായിട്ടുള്ളത് ഇതിൻ്റെ മോപ്പിംഗ് ക്ലോത്താണ്. അപ്പം 2 എണ്ണം തന്നിട്ടുണ്ട്. ഒരെണ്ണം സ്പെയറായിട്ടും ഒരെണ്ണം അവർ തന്നിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ മോപ്പിംഗ് യൂണിറ്റിൻ്റെ അവിടെ നമ്മളിതുപോലെ ഒരു വെൽക്രോ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതൊന്ന് ഒട്ടിച്ച് ഇതുപോലെ ഒന്ന് ജസ്റ്റ് വെച്ചാൽ മതി. എന്നിട്ട് ഇങ്ങനെ ഒരു കമ്പാർട്ട്മെൻറ്റ് കാണും. ഇതിനകത്തൊരു മൈൽഡായിട്ടൊരു മോപ്പിങ്ങേ ഇതിനകത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം നമുക്ക് ഒഴിക്കാനുള്ള ഓപ്ഷൻ തന്നിട്ടുണ്ട്. അതിൽ കൂടെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ആ ഗ്രീൻ കളർ ക്യാപ്പ് വെച്ചിട്ട് നമുക്കിത് സെക്യൂറായിട്ട് അടയ്ക്കാം. അതിനുശേഷം നമ്മുടെ വാക്യൂം ക്ലീനർ ഓൺ ആക്കുമ്പോഴത്തേക്കാണ് അവിടെ മോപ്പിങ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെ ഇത് ഊരിയതിന് ശേഷം നമുക്കത് സെപ്പറേറ്റ് വാഷ് ചെയ്തിട്ട് ഡ്രൈ ആക്കി പിന്നെയും യൂസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇതിൻ്റെ നമ്മൾ വാക്യൂം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അത് ഡസ്റ്റ് കളക്ട് ചെയ്യുന്നൊരു യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ആക്കി ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പം ഈ ഒരു കമ്പാർട്ട്മെൻറ്റിലാണ് വാക്യൂം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഡസ്റ്റ് എല്ലാം വന്നിട്ട് അക്യുമുലേറ്റ് ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ഈ തന്നിരിക്കുന്ന ഒരു ഹാൻഡിലുണ്ടല്ലോ, ആ ഹാൻഡിൽ ഇതുപോലെ നമ്മൾ ഒന്ന് വെളിയിലോട്ടൊന്ന് വലിക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ കമ്പാർട്ട്മെൻറ്റ് ബോക്സ് വെളിയിലോട്ട് എടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മളത് മേളിൽ ഇതുപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇതാണ് അതിൻ്റെ ഹെപ്പ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ. മുമ്പേ ഞാൻ കാണിച്ചത് അതിൻ്റെ സ്പെയറായിട്ട് അവർ ഒരെണ്ണം കൂടെ തരുമെന്ന് പറഞ്ഞല്ലോ, അതാണ് സ്പെയറായിട്ടുള്ളതാണിത്. എന്നിട്ട് ഇതേപോലെ തന്നെ നമ്മൾ ഓപ്പൺ ആക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു യൂണിറ്റ് മേളിൽ കാണും. അപ്പോൾ നമ്മുടെ ഈ മുടി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ വന്ന് അക്യുമുലേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് അതെടുത്ത് മാറ്റിയിട്ട് ഡസ്റ്റൊക്കെ അക്യുമുലേറ്റ് ചെയ്യുന്ന ഇൻസൈഡ് പോർഷനിലാണ്. എന്നിട്ട് ബാക്കിയെല്ലാം ഒക്കെ എന്തെങ്കിലും ക്യാച്ച് ചെയ്തുകൊണ്ട് അത് നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഡസ്റ്റ് പാനിലിട്ട് കളഞ്ഞാൽ മതി. എന്നിട്ട് എംറ്റി ചെയ്തതിന് ശേഷം ഇതേപോലെ തന്നെ ഇത് കറക്റ്റായിട്ട് ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് നമ്മളിത് ചെയ്യേണ്ടത്.
അതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ഒരു ക്ലീനിങ് ബ്രഷും കൂടെ തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബോക്സിൻ്റെ ഈ ഇൻസൈഡ് ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാനും ഔട്ടർ പോർഷനൊക്കെ ഇതുപോലെ ഡസ്റ്റൊക്കെ ക്ലീൻ ചെയ്യാനും ഇൻസൈഡിൽ കളക്ട് ചെയ്തിരിക്കുന്ന ഡസ്റ്റ് നമ്മൾ തൂത്ത് ഡസ്റ്റ്ബിന്നിലൊക്കെ ഇടുമല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഈ ചെറിയ ബ്രഷ് നമുക്ക് യൂസ് ചെയ്യാം. യൂസ് ചെയ്തതിന് ശേഷം ഇതേപോലെ തന്നെ നമുക്ക് തിരിച്ചിവിടെ വെക്കാനായിട്ടും അത് പറ്റും. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന ആ ഡസ്റ്റ് കളക്റ്റിംഗ് ആ ബോക്സ് ഉണ്ടല്ലോ, അത് നമ്മൾ തിരിച്ച് ഇതേപോലെ തന്നെ അങ്ങോട്ടങ്ങ് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് സെക്യൂറായിട്ട് അവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ അത്രേ ഉള്ളൂ, അത് തിരിച്ച് വെക്കേണ്ട കാര്യം അങ്ങനെയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഈ മേളിലത്തെ ടോപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അതും കവറായിട്ട് ഇരുന്നോളും. ഇനി ഈ കാണുന്നത് നമ്മുടെ റോബോ വാക്യൂം ക്ലീനറിൻ്റെ ടോപ്പ് പോർഷനാണ്. ഇനി നമുക്കിതിൻ്റെ ബോട്ടം പാർട്ടൊന്ന് കണ്ടു നോക്കാം. അത് ദേ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതിനകത്ത് ഒരു 2 വീൽ ഇതുപോലെ ഉണ്ട്. അപ്പോൾ ഈ വീലാണ് ഇതിൻ്റെ മൂവ്മെൻറ്റിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്, ഈ വീലാണ്. അതുപോലെ തന്നെ 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വേറൊരു വീലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ 5 സെൻസേഴ്സ് ഉണ്ട് ഇത്. അപ്പോൾ അതാണ് ഈ സൈഡുകളിലായിട്ട് നമ്മൾ കാണുന്നത്, 5 സെൻസറുകളാണ്. അതാണ് ഇതവിടെ ഓരോ സെൻസറുകൾ ഉള്ളത് കൊണ്ടാണ് അത് ഓരോ പോർഷൻസ് എവിടെയെങ്കിലും ഇടിക്കാനൊക്കെ പോകുമ്പോഴത്തേക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനും അതിനനുസരിച്ച് അതിൻ്റെ ഡയറക്ഷൻ അത് തന്നെ സെൽഫായിട്ട് മാറ്റിവിടാനും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഇതാണ് സെൻസേഴ്സ്. ഇനി ഈ പോർഷനിലാണ് ഡസ്റ്റ് ഇതിൽ കൂടെയാണ് ഇൻസൈഡ് ആ മുമ്പേ കാണിച്ച ബോക്സിലേക്ക് പോകുന്നത്. ഇനി ഈ കാണിക്കുന്നതായിട്ടുള്ള ഫാൻ ഷേപ്പിലുള്ള ബ്രഷ് ഉണ്ടല്ലോ, ഇനി ഈ ബ്രഷിൻ്റെ മൂവ്മെൻറ്റ് കൊണ്ടാണ് നമ്മൾ ഈ തറയിലുള്ള ഈ പൊടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഡസ്റ്റ് കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകുന്നത്, ഈ ബ്രഷിൻ്റെ മൂവ്മെൻറ്റ് കൊണ്ടിട്ടാണ്. ഇനി നമ്മൾ റൈറ്റ് സൈഡിലുള്ളതിന് R എന്നും അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലുള്ളതിന് L എന്നും പറഞ്ഞിട്ട് അതിനകത്തൊരു ഇൻഡിക്കേഷൻ ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് നമ്മൾ നോക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അപ്പോൾ അത് അറ്റാച്ച് ആയിക്കോളും. ഇപ്പോൾ നമ്മളിത് അവിടെ ഫിറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളത് നമ്മുടെ മോപ്പിംഗ് സ്റ്റേഷൻ്റെ കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ മോപ്പ് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ ഈ ബ്ലൂ കളർ ക്ലോത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് നമ്മൾ ഈ കാണിക്കുന്ന പോയിന്റിലേക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതവിടെ അറ്റാച്ച് ആയിക്കോളും. ഇനി ഇത് ഊരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മേളിലോട്ടൊന്ന് വലിച്ചാൽ മതി, അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഊരി വന്നോളും. അതുപോലെ തന്നെ ഈ മോപ്പ് ചെയ്യുന്ന ഭാഗവും അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി മേളിലോട്ട്, അപ്പോൾ തന്നെ അതും വന്നോളും. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഈ അൺബോക്സിങ് വീഡിയോ നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം മുമ്പേ പറഞ്ഞതുപോലെ തന്നെ നമ്മളിതിൻ്റെ റിവ്യൂ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. സ്റ്റേ ട്യൂൺ ഫോർ ദാറ്റ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ.